നമസ്കാരം. ഭാരതകേസരി ടിവിയുടെ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. 2020 മുതൽ ലോകത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കോവിഡ് മഹാമാരി അവസാനിച്ചിട്ടില്ലെന്ന മുന്നറിയിപ്പ് നൽകി ലോകാരോഗ്യ സംഘടന. 110 രാജ്യങ്ങളിൽ കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടന പറഞ്ഞു. വാക്സിനേഷനുകൾ കണ്ടെത്തിയതിനു ശേഷം ഏറെ പ്രതീക്ഷയിലായിരുന്നു ലോകരാജ്യങ്ങൾ. എന്നാൽ അടിക്കടിയുള്ള വൈറസിന്റെ വകഭേദങ്ങൾ കാര്യം തകിടം മറിച്ചു. ഒന്നിനു പിറകെ ഒന്നായി വകഭേദങ്ങൾ രൂപപ്പെട്ടതോടെ കോവിഡ് പിടിതരാതെ മുന്നോട്ട് പോകുന്ന കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും പിന്നീട് നാലാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ് കോവിഡ് ഇപ്പോൾ. കോവിഡ് ആശങ്ക ലോകത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു എന്ന് സമാധാനിച്ചിരിക്കുമ്പോഴാണ് കോവിഡിന്റെ നാലാം വരവ്. അതുകൊണ്ട് തന്നെ വൈറസ് വ്യാപനത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും ലോകാരോഗ്യ സംഘടന ഡയറക്ടർ ജനറൽ ടൈഡ്രോസ് അഥനം ഗബ്രിയോസിസ് വ്യക്തമാക്കി. കോവിഡ് കേസുകൾ കണ്ടെത്തുന്നതിൽ നിലവിൽ തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. BA.4, BA.5 വകഭേദങ്ങൾ നിരവധി രാജ്യങ്ങൾ പടർന്നു പിടിക്കുന്നുണ്ട്. 110 രാജ്യങ്ങളിൽ വീണ്ടും കോവിഡ് വ്യാപനം ഉയർന്നു. ആഗോളതലത്തിൽ കോവിഡ് കേസുകൾ 20% ഉയരാൻ ഇത് കാരണമായെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിലും കോവിഡ് കൊതിച്ചുയരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രതിദിന രോഗവർദ്ധന 10,000 മുകളിൽ എത്തിക്കഴിഞ്ഞു. ഇതിലും കൂടിയ സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രതിദിന രോഗവർദ്ധന 1,000 താഴെ എത്തിയതിനു ശേഷമാണ് ഇത്രയും വർദ്ധന ഉണ്ടായിരിക്കുന്നതെന്നാണ് ശ്രദ്ധേയം. രാജ്യത്ത് ഇന്നലെ 14,506 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ 30 പേരാണ് വൈറസ് ബാധയെ തുടർന്ന് മരിച്ചതെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ കണക്കുകൾ വ്യക്തമാക്കുന്നു. നിലവിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 100,000 നീങ്ങുകയാണ്. ഇതുവരെ 99,602 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 3.35% ഉയർന്നു. കഴിഞ്ഞ ദിവസം ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കത്തയച്ചിരുന്നു. കോവിഡ് പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണമെന്ന് കത്തിൽ പറയുന്നു. പരിശോധന വർദ്ധിപ്പിക്കാനും വാക്സിൻ വിതരണം കാര്യക്ഷമമാക്കാനും കേന്ദ്രം നിർദ്ദേശിച്ചു. രാജ്യത്തെ കോവിഡ് രോഗികളിൽ ഭൂരിഭാഗവും കേരളം, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലാണ്. കേരളത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും സ്ഥിതി മറിച്ചല്ല. സംസ്ഥാനത്ത് പ്രതിദിന കോവിഡ് കേസുകൾ ഉയരുകയാണ്. ഇന്നലെ 4,805 പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. 7 പേർ മരിച്ചതായും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇന്നലെയും 4,000-ലധികമായിരുന്നു രോഗികളുടെ എണ്ണം. ഈ മഹാമാരിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്, പക്ഷേ അവസാനിച്ചിട്ടില്ല. കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിലും വൈറസിന്റെ ജനിതക ഘടന പരിശോധനയും കുറയുന്നതിനാൽ കോവിഡ് വൈറസ് ട്രാക്ക് ചെയ്യാനുള്ള ഞങ്ങളുടെ കഴിവ് ഭീഷണിയിലാണ്. അതിനാൽ ഒമിക്രോൺ ട്രാക്ക് ചെയ്യാനും ഭാവിയിൽ ഉയർന്നു വരുന്ന വേരിയൻറ്റുകളെ വിശകലനം ചെയ്യാനും ബുദ്ധിമുട്ടാണ്, ലോകാരോഗ്യ സംഘടന ഡയറക്ടർ ജനറൽ പറഞ്ഞു. അതേസമയം കോവിഡിനെ കൂടാതെ മറ്റു പല വൈറസ് രോഗങ്ങളും ഇപ്പോൾ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ലണ്ടനിൽ പോളിയോ വൈറസ് കണ്ടെത്തിയത് വലിയ ആശങ്കയോടെയാണ് ലോകം നോക്കിക്കണ്ടത്. മാത്രമല്ല, കുരങ്ങുപനി ലോകത്തെ ഒന്നടങ്കം ഭീതിയിലാക്കിയിരിക്കുന്നു. ഇതിനെ മഹാമാരിയായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള നിരവധി വൈറസ് രോഗങ്ങൾ ലോകത്തെ ഇപ്പോൾ നിരന്തരമായി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും.